Hello friends, welcome back to our channel. Innu njan vannittulla nammada kayilulla french curve vechittu engenaana neck patterns cheedirukkanaana njan kaanikkane. Appo ningal video skip cheyandu mulvanayittu kaana nokka to. Ee oru french curve vechittu nammal kai kuli okke valare simple aayittu varakkarundalle. Appo namukku idu vechu engenaana neck pattern cheedirukka nokkam. Appo njan ivide oru paper eduthu vechittundu. Idine onnu njan half aayittu madakkana. Appo njan endey idina half aayittu onnu madakkittu to. Now, this is the first time. Okay, the first time. That's why I have neck in the width of 3 inch mark. Now, I have 3 inch mark. That's why I have a straight line. ഇങ്ങോട്ട് ഒരു ബോക്സ് പോലെ നമുക്ക് വരച്ചെടുക്കാം ട്ടോ ക്ലിയർ ആയല്ലോ അതിനു ശേഷം ഞാൻ അടിയിന്ന് ഒരു 2.5 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തു കൊടുക്കാനാണ് ഓക്കേ 2.5 ഇഞ്ച് ഞാൻ മുകളിലോട്ട് മാർക്ക് ചെയ്തു അതിനു ശേഷം ഈ ഒരു പോയിന്റും തമ്മിൽ ഞാൻ ഒന്ന് സ്കെയിൽ വെച്ച് യോജിപ്പിച്ച് വരക്കുകയാണ് ദേ കാണുന്ന പോലെ ഞാൻ ഒരു സ്ട്രൈറ്റ് ലൈൻ ഇതുപോലെ വരച്ചു കൊടുത്തു ഓക്കേ അതിനു ശേഷം ഞാൻ ഫ്രഞ്ച് കർവ് എടുക്കുകയാണ് നോക്കുക ഈ ഒരു പോയിന്റിലും ഫ്രഞ്ച് കർവ് ടച്ച് ചെയ്യുന്ന വിധത്തിൽ ഞാൻ ഫ്രഞ്ച് കർവ് വെച്ചു കൊടുത്തിട്ടുണ്ട് ഓക്കേ ഈ ഒരു പോയിന്റിലും ടച്ച് ചെയ്യാൻ ഭാഗത്തിന് അതിനു ശേഷം ഞാൻ ഇതിനെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ് അതേ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ട്ടോ ഓക്കേ അപ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേൺ കിട്ടി അതിനു ശേഷം ഈ ഒരു പോയിന്റും ടച്ച് ചെയ്ത് നമ്മൾ ഇതുപോലെ തന്നെ ഈ ഒരു ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കുക ഓക്കേ കണ്ടോല ഈ ഒരു പോയിന്റും ടച്ച് ചെയ്യാൻ ഭാഗത്തിന് വെച്ചു അതിനു ശേഷം നമുക്ക് ഇത് ഇങ്ങനെ വരച്ചു കൊടുക്കാം ട്ടോ ഓക്കേ അപ്പോൾ നോക്കുക നമുക്ക് നല്ലൊരു പാറ്റേൺ കിട്ടിയിട്ടുണ്ട് ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാട്ടി തരാം എങ്ങനെയാണ് ഈ ഒരു ഷേപ്പ് ഇരിക്കണേന്നുള്ളത് അപ്പോൾ നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ഈ ഒരു നെക്ക് പാറ്റേൺസ് ചെയ്തെടുക്കാം കേട്ടോ അപ്പോൾ നിങ്ങൾ പല പാറ്റേൺസ് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾക്ക് ഏറ്റവും നന്നായി തോന്നുന്ന പാറ്റേൺ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ ഇതുപോലെ തന്നെ ഞാൻ ബോട്ട് നെക്ക് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ചെയ്യുന്നത് വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് ബോട്ട് നെക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും അപ്പോൾ നോക്കുക നമ്മൾ ഈ ഒരു നെക്ക് പാറ്റേൺ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കട്ട് ചെയ്തു ഇനി ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാട്ടിത്തരാം എങ്ങനെ ഇരിക്കണേന്നുള്ളത് ഓക്കേ അപ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേൺ നെക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഫ്രീ ഹാൻഡ് ആയിട്ട് വരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ ഒരു ഫ്രഞ്ച് കർവ് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഇതുപോലെ വരച്ചെടുക്കാം കേട്ടോ ഇനി ഞാൻ അടുത്ത നെക്ക് പാറ്റേൺ കാട്ടിത്തരാം ഇനി നമുക്ക് അടുത്തൊരു നെക്ക് പാറ്റേൺ നോക്കാം അതിനായിട്ട് ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട് അതിനെ ഞാൻ ഒന്ന് ഹാഫ് ആയിട്ട് മടക്കി കൊടുക്കുകയാണ് അതിനുശേഷം ഞാൻ നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചാണ് കൊടുക്കണേ ഞാൻ 3 ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തു അതിനുശേഷം നേരെ അടിയിലേക്ക് ഞാൻ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഓക്കേ അവിടെ നിന്ന് 3 ഇഞ്ച് നമ്മൾ മുകളിൽ കൊടുത്ത് അതേ 3 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തു അതിനൊന്ന് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചു കൊടുത്തു അതിനുശേഷം ഈ 2 പോയിന്റും നമുക്ക് ഈ ഒരു ഇത് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം ഓക്കേ അപ്പോൾ നമ്മളൊരു ബോക്സ് പോലെ വരച്ചെടുത്തിട്ടുണ്ട് അതിനുശേഷം ഈ ഒരു ലെങ്ത് ഉണ്ടല്ലോ ഇത് 6.5 ഇഞ്ചാണ് ഈ 6.5 ഇഞ്ചിൻ്റെ പകുതി കാണുക അപ്പോൾ ഈ കറക്റ്റ് ഈ 6.5 ഇഞ്ചിൻ്റെ പകുതി ഞാൻ കണ്ടു അതിനുശേഷം ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ ഓക്കേ ടോട്ടൽ ലെങ്ത് 6.5 ആണ് അതിൻ്റെ പകുതിയിൽ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു അതിനുശേഷം ഞാൻ ഈ ഒരു ഫ്രഞ്ച് കർവ് എടുത്തിട്ടുണ്ട് നോക്കുക ഈ ഒരു പോയിന്റിൽ ഞാൻ ഈ ഒരു ഫ്രഞ്ച് കർവ് ഇതുപോലെ വെച്ചു കാണാലോ ഇത് ഈ ഒരു ഫ്രഞ്ച് കർവിൻ്റെ ഈ ഒരു ഭാഗം കേട്ടോ അതിനുശേഷം ഞാൻ ജസ്റ്റ് ഈ ഒരു ഷേപ്പ് ഇതുപോലെ വരച്ചെടുക്കുകയാണ് ഓക്കേ അതിനുശേഷം ഈ ഒരു ഫ്രഞ്ച് കർവ് നേരെ തിരിച്ചു
Okay. Adhina station the ear shape French curve in Clear ayalo. Ear end the point in the ear at the taking and on the varshud gunner. Okay. Adhina station and just chun the dinner shape is work under. Okay. ഈയൊരു പോയിന്റിൽ ഷാർപ്പായി നിൽക്കണടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ അത്രേ ഉള്ളൂ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു നെക്ക് കിട്ടിയിട്ടുണ്ട് ഓക്കെ ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കാട്ടിത്തരാം അപ്പോൾ നോക്കാം നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു നെക്ക് കിട്ടിയിട്ടുണ്ട് ഇനി ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാട്ടിത്തരാം കേട്ടോ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു നമ്മൾ ഈ ഒരു ഫ്രഞ്ച് കർവ് വെച്ചിട്ടാണ് ഈ ഒരു ഷേപ്പ് വരച്ചെടുത്തത് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി റിപ്പീറ്റ് അടിച്ച് കണ്ടു നോക്കുക ഓക്കെ അപ്പോൾ ഷേപ്പ് എങ്ങനെയാണ് വെച്ചതെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഇനി നമുക്ക് അടുത്ത നെക്ക് പാറ്റേൺ നോക്കാം അടുത്ത നെക്ക് പാറ്റേൺ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പേപ്പർ എടുത്തു നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ ഇതിനൊന്ന് ഹാഫ് ആയിട്ട് മടക്കി കൊടുക്കുകയാണ് അപ്പോൾ നിങ്ങൾ റഫ് പേപ്പറൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഈ ഒരു ഫ്രഞ്ച് കർവ് വെച്ചിട്ട് പല പാറ്റേൺസും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഞാൻ ഇങ്ങോട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ് നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്തു നേരെ അടിയിലേക്ക് ഞാൻ നെക്കിൻ്റെ ഇറക്കം 6.5 ഇഞ്ച് മാർക്ക് ചെയ്തു ഇവിടെ നിന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് എന്നിട്ട് ഇതിനെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് വരച്ചു കൊടുക്കുകയാണ് ഇനി ഈ രണ്ട് പോയിന്റ് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ നിങ്ങളൊരു ബോക്സ് പോലെ വരയ്ക്കുക നെക്കിൻ്റെ വിഡ്ത്തും നെക്കിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്തിട്ട് ഒരു ബോക്സ് പോലെ ആക്കി കൊടുക്കാം അത്രേ ഉള്ളൂ കേട്ടോ ഇത് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല ഓക്കെ അതിനുശേഷം ഞാൻ മുകളിൽ ടേപ്പ് വെച്ചിട്ട് ഒരു 3 ഇഞ്ചിൽ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് അപ്പോൾ ഒരു 3 ഇഞ്ചിൽ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തു ഓക്കെ അതിനുശേഷം ഞാൻ നമ്മുടെ ഫ്രഞ്ച് കർവ് എടുത്ത് കൊടുത്തിട്ടുണ്ട് നോക്കുക ഈ ഒരു പോയിന്റിലും ഈ ഒരു എൻഡിലും ടച്ച് ചെയ്യാൻ പാകത്തിന് ഞാൻ ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കുകയാണ് നമ്മൾ എപ്പോഴും പാറ്റേൺ വരയ്ക്കണേക്ക് മുമ്പ് നമ്മുടെ മൈൻഡിൽ ആ ഒരു ഷേപ്പ് ഉണ്ടാവണം എന്നാൽ മാത്രമേ നമുക്ക് ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ ഓക്കെ അപ്പോൾ ഞാൻ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ ഓക്കെ അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പ് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നോക്കുക ഈ ഒരു ഫ്രഞ്ച് കർവ് ഇതുപോലെ വയ്ക്കുക അതിനുശേഷം ഞാൻ ഫ്രഞ്ച് കർവ് ഈ ഒരു ഷേപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ നോക്കുക അത് ഈ ഒരു പോയിന്റിൽ ടച്ച് ചെയ്യുന്നുണ്ട് ഈ ഒരു ലൈനിലും ടച്ച് ചെയ്യുന്നുണ്ട് അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ഓക്കെ അപ്പോൾ നോക്കുക നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു നെക്ക് പാറ്റേൺ കിട്ടിയിട്ടുണ്ട് ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കാട്ടിത്തരാം അപ്പോൾ നോക്കുക നമ്മൾ വളരെ നീറ്റായിട്ട് ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാട്ടിത്തരാം അപ്പോൾ നോക്കുക നമുക്ക് വളരെ നീറ്റായിട്ട് ഈ ഒരു നെക്കിൻ്റെ ഷേപ്പ് കിട്ടി ഓക്കെ അടുത്ത നെക്ക് പാറ്റേൺ ചെയ്തെടുക്കാനായിട്ട് ഞാൻ വീണ്ടും ഒരു പേപ്പർ എടുത്തിട്ടുണ്ട് അതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഹാഫായിട്ട് മടക്കി നമ്മളെപ്പോഴും ചെയ്യണ പോലെ അതിനുശേഷം നെക്കിൻ്റെ വിഡ്ത്തും നെക്കിൻ്റെ ഡെപ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ 3 ഇഞ്ച് ഞാൻ ഇങ്ങോട്ട് മാർക്ക് ചെയ്തു നേരെ അടിയിലേക്ക് ഞാൻ 6.5 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ് അവിടെ നിന്ന് 3 ഇഞ്ച് മാർക്ക് ചെയ്തു അതിനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുകയാണ് ഇനി ഈ രണ്ട് പോയിന്റ് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ ഓക്കെ അതിനുശേഷം ഞാൻ ടേപ്പ് എടുക്കുകയാണ് ടേപ്പ് എടുത്തിട്ട് ഒരു 4 ഇഞ്ചിൽ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ 4 ഇഞ്ചിൽ ഞാൻ ഇങ്ങോട്ട് അടിയിലോട്ട് മാർക്ക് ചെയ്തു അതിനുശേഷം ഈ ഒരു പോയിന്റിലും ഈ ഒരു പോയിന്റിലും ടച്ച് ചെയ്യാൻ വിധത്തിൽ നമ്മൾ ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കുക ഓക്കെ അതിനുശേഷം ഞാൻ ഈ ഒരു ഷേപ്പ് വരച്ചെടുക്കുകയാണ് കേട്ടോ
അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു ലൈൻ്റെ കറക്റ്റ് മിഡിൽ ഒന്ന് കാണുകയാണ്. 3.5 ഇഞ്ചിൽ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ഒരു ഫ്രഞ്ച് കർവ് എടുത്തിട്ട് കണ്ടുല്ലോ, ഈ ഒരു പോയിന്റിലും നമ്മൾ അതിൻ്റെ മിഡിൽ പോർഷൻ കണ്ടതിലും ഈ ഒരു ഫ്രഞ്ച് കർവ് ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു ഷേപ്പ് ഞാൻ ഇതുപോലെ വരച്ചെടുത്തു. ഓക്കെ, അതിനുശേഷം ഈ ഒരു പോയിന്റിൽ ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഷേപ്പ് നമുക്ക് ഇങ്ങോട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. ക്ലിയർ ആയല്ലോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ വരച്ചതീ കൂടെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പലർക്കും ഫ്രീ ഹാൻഡ് ആയിട്ട് ചിലപ്പോൾ നമ്മുടെ മൈൻഡിൽ ഒരു ഡിസൈൻ ഉണ്ടാവും, പക്ഷെ അത് പേപ്പറിലോട്ട് വരുമ്പോൾ ചിലപ്പോൾ ആ പാറ്റേണൊന്നും ആവില്ല. അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള നെക്ക് പാറ്റേൺസ് ആണ് കേട്ടോ ഇത്. ഇതിൽ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഈ ഒരു പാറ്റേൺ ഫ്രഞ്ച് കർവ് തിരിച്ച് മറച്ചൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നോക്കുക, ഈ ഒരു ഷേപ്പ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓപ്പൺ ചെയ്ത് കാട്ടിത്തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കുക, നമ്മൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു നെക്ക് പാറ്റേൺ ഫ്രഞ്ച് കർവ് വെച്ചിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പോട്ട്ലി ബട്ടണൊക്കെ അത് ഇവിടെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാറ്റേൺ നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പേപ്പർ എടുത്തു, അതിനൊന്ന് ഹാഫായിട്ട് മടക്കി. നമ്മുടെ ചാനലിൽ നമ്മൾ സാരി ബ്ലൗസിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുർത്തിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓരോ സൈസിൻ്റെയും മെഷർമെൻറ്റ് അറിയണമെങ്കിൽ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഞാൻ സാരി ബ്ലൗസൊക്കെ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ട് 3 ഇഞ്ച് വീതിയും 6.5 ഇഞ്ച് ഇറക്കത്തിൽ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പോയിന്റിലും ഈ ഒരു പോയിന്റിലും ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പാറ്റേൺ നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പ് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നോക്കുക, ഈ ഒരു പോയിന്റിലും ഈ ഒരു പോയിന്റിലും ഫ്രഞ്ച് കർവ് ഇരിക്കാൻ പാകത്തിന് ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കാം. ഓക്കെ, അതെവിടെയാണോ വരെ നമുക്ക് അതുപോലെ വെച്ച് കൊടുക്കാം. പിന്നെ ആ ഒരു ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇതെവിടെയാണ് വെച്ചിരിക്കണേ, ക്ലിയർ ആണെന്ന് വിചാരിക്കണോ. അതിനുശേഷം നമുക്ക് ഈ ഒരു പാറ്റേൺ ഇതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. നോക്കിയേ, നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇത് ഇതുപോലെ ഈ ഒരു പാറ്റേൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാട്ടിത്തരാം. അപ്പം നോക്കുക, നമ്മൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു പാറ്റേണും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പല പാറ്റേൺസും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഫ്രഞ്ച് കർവ് ഉണ്ടല്ലോ, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഈ ഒരു ഫ്രഞ്ച് കർവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് വെച്ചിട്ട് ഇഷ്ടമുള്ള പാറ്റേൺസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു പാറ്റേൺസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു ഷേപ്പൊക്കെ ഒന്ന് പേപ്പറിലൊന്ന് കട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.